പല അയൽക്കൂട്ടങ്ങളും തിരഞ്ഞെടുക്കുന്ന സമയത്ത് മറ്റ് പാർട്ടിക്കാർ ചില കളികൾ കളിച്ചിട്ട് അതുമായി ഞങ്ങൾ ഇതിന്റെ പരാതിയുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നാട് തിളങ്ങുന്നു വണ്ടൂർ ഇടവണ്ണ ഡയമണ്ട് ഗോൾഡൻ സിൽവർ ഇളയോടൻ ബിൽഡിംഗ് മെയിൻ റോഡ് ചെറുകോട്. CDS തെരഞ്ഞെടുപ്പ് ചില വാർഡുകളിൽ CPM അട്ടിമറിക്കാൻ ശ്രമിച്ചതായി പോരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് നീലേങ്ങാടൻ മുഹമ്മദ് ബഷീർ. ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയതായും CDS വൈസ് പ്രസിഡന്റ് രാജിവെച്ചതിൽ വിവാദങ്ങളില്ലെന്നും കാക്കത്തോട് താൽക്കാലിക പാത നിർമ്മിച്ചതിൽ 3 പൈപ്പുകൾ സംഘടിപ്പിച്ചത് താനാണെന്നും അതിൽ ചിലർ എട്ടുകാലി മമ്മൂഞ്ഞ് ചമഞ്ഞതായും അദ്ദേഹം വണ്ടൂർ വിഷൻ വാർത്തകളോട് പറഞ്ഞു. CDS വൈസ് പ്രസിഡന്റ് അത് ലീഗൽ മെമ്മോറിയാണ്. അവരിപ്പോ രാജിവെച്ചു എന്നാണ് നമ്മൾ അറിയുന്നത്. വ്യക്തിപരമായ കാരണങ്ങളാണ്. ഇത് ലീഗൽ കോൺഗ്രസും എന്തെങ്കിലും തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? പൊതുവിൽ അങ്ങനെ സംസാരം കേൾക്കുന്നുണ്ട്. പോരൂർ പഞ്ചായത്തില് ഈ പ്രാവശ്യം നടന്ന കുടുംബശ്രീ തെരഞ്ഞെടുപ്പില് UDF ആയിട്ടാണ് എല്ലാ വാർഡുകളും മത്സരിച്ചത്. ഒരു വാർഡിലും പ്രശ്നങ്ങളുണ്ടായിട്ടില്ല. വൈസ് പ്രസിഡന്റ് രാജി വെച്ചു എന്ന് പറയുന്നത് പാർട്ടിയുമായി ആലോചിച്ച് വേറൊരു വാർഡിലായിരുന്നു വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചിരുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ 5 വാർഡ് നറുക്കെടുപ്പ് വന്നപ്പോൾ അത് SC വാർഡായതുകൊണ്ട് അതിന് 15 വാർഡിൽ നിന്ന് അവർക്ക് 15 വാർഡിൽ കഴിഞ്ഞ പ്രാവശ്യം CDS മെമ്പർ കോൺഗ്രസിൻ്റെ ആളായതുകൊണ്ട് ഈ പ്രാവശ്യം അത് ലീഗിന് കൊടുക്കുകയും 5 വാർഡ് നഷ്ടപ്പെട്ടതിൻ്റെ ഇതുകൊണ്ട് 15 വാർഡിൽ വൈസ് പ്രസിഡന്റ് ആക്കാൻ UDF തീരുമാനിച്ചിരുന്നു. പക്ഷെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി അവരുടെ ശാരീരികമായ പ്രശ്നം കൊണ്ട് ആരോഗ്യപരമായ പ്രശ്നം കൊണ്ട് അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ടാണ് അവർ രാജിവെച്ചിട്ടുള്ളത്. തർക്കങ്ങളും വിവാദങ്ങളും ഒന്നുമില്ല. ഇതുപോലെ മറ്റൊരു കാര്യം അയനിക്കോട് വാർഡിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവിടെ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഈ CDS തെരഞ്ഞെടുപ്പിൽ ലീഗാണ് സാധാരണ മത്സരിക്കാറ്. ഇത്തവണ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ് നിന്നിട്ടുള്ളത്. അത് പ്രസിഡന്റിനെ അടക്കം പങ്കുണ്ട് എന്നൊക്കെയുള്ള വാർത്തകളാണ് കേൾക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അതില്? 13 വാർഡിലെ കുടുംബശ്രീ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് നേരത്തെ UDF അയൽക്കൂട്ട തെരഞ്ഞെടുപ്പിന് ശേഷം നമുക്ക് ADSഉം CDSഉം തീരുമാനിക്കാം എന്ന ധാരണ പ്രകാരം തെരഞ്ഞെടുപ്പിൻ്റെ തലേന്ന് മാത്രമാണ് UDFമായി ഇരുന്ന് വാർഡുകളുടെ വിഭജനം നടന്നത്. 13 വാർഡിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ ഞാനും DCC പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ പറഞ്ഞു 13 വാർഡിൽ കോൺഗ്രസിലും ലീഗിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ആ 13 വാർഡിൻ്റെ കാര്യത്തിൽ ലീഗിൻ്റെ നിലപാടും കോൺഗ്രസ് കോൺഗ്രസിൻ്റെ നിലപാടും അവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ലീഗിലൊരു വിഭാഗം ആളുകളും കോൺഗ്രസിൻ്റെ ഒരു വിഭാഗം ആളുകളും എതിർ ചേരിയിൽ നിന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ആ കാര്യം ആ UDFൻ്റെ ഉന്നത അധികാര സമിതി യോഗത്തിൽ ഞങ്ങൾ പങ്കുവെച്ച കാര്യമാണ്. അപ്പോൾ 13 വാർഡിൽ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട് എന്ന് നമ്മൾ അവരോട് പറയും. അവർ ഇങ്ങോട്ടും ആ കാര്യം സമ്മതിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ അവർ മത്സരം നേരത്തെ തീരുമാനിച്ചതാ. ADS തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ അവർ ആരൊക്കെ സ്ഥാനാർത്ഥിയാണെന്നല്ല, അവിടെ പ്രാദേശികമായിട്ട് ഈ 11 ആളുകൾ തീരുമാനിച്ചതാ. അത് നമ്മളോടുമായി അവർ ബന്ധപ്പെട്ട് ഒരാളുമായിട്ട് പിന്നെ സംസാരിക്കാനോ ബന്ധപ്പെടാനോ പറഞ്ഞിട്ടില്ല. ഈ ലീഗിന് മുമ്പുണ്ടായിരുന്ന ലീഗിലെ തർക്കത്തെ പേടിച്ചിട്ടാണോ നിങ്ങളുടെ സ്ഥാനാർത്ഥി ചിന്തിക്കാൻ തന്നെ കാരണം ചർച്ച വരാൻ തന്നെ കാരണം അതാണ്? അത് നമ്മൾ പറഞ്ഞ സമയത്ത് നമ്മൾ പറഞ്ഞു അവിടെ കോൺഗ്രസ് 13 വാർഡിൽ കോൺഗ്രസിൻ്റെ കമ്മിറ്റിയിൽ ചില പ്രശ്നങ്ങളുണ്ട്, ലീഗിലും അവിടെ പ്രശ്നങ്ങളുണ്ട്, ഔദ്യോഗിക വിഭാഗം ഒരു പിന്നെ മറ്റൊരു വിഭാഗം ലീഗിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞങ്ങൾ അന്ന് പറഞ്ഞത് 13 വാർഡിൻ്റെ കാര്യത്തിൽ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടും ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. അപ്പോൾ അതിൽ ഞങ്ങൾ ഇടപെടില്ല എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് അത് ഞങ്ങൾ അവിടെ സോൾവ് ചെയ്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. നിലവിലൊരു വിവാദം എൻ്റെ അറിവിലില്ല, ഒന്നും പറഞ്ഞിട്ടില്ല, ഒരാളും ഒരു അഭിപ്രായ വ്യത്യാസം പറഞ്ഞിട്ടില്ല. കാരണം വളരെ സത്യസന്ധമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഇല്ലാണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് തന്നെ. പക്ഷേ പല അയൽക്കൂട്ടങ്ങളും തിരഞ്ഞെടുക്കുന്ന സമയത്ത് മറ്റ് പാർട്ടിക്കാർ ചില കളികൾ കളിച്ചിട്ട് അതുമായി ഞങ്ങൾ ഇതിൻ്റെ പരാതിയുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോലീസിലല്ല, പിന്നെ ഇലക്ഷനിൽ സുതാര്യമല്ലാത്ത രീതിയിൽ രഹസ്യ സ്വഭാവമുള്ള വോട്ടിംഗ് നടത്താതെ ചില വാർഡുകളിൽ സ്വന്തം ഇഷ്ടപ്രകാരം നടത്തുന്നതിനെതിരെ നമ്മൾ പരാതി കൊടുക്കുകയും
അത് സി പി എം അട്ടിമറിക്കാൻ ശ്രമിച്ചു. ചില വാർഡുകളിൽ അത് ഒന്നാം വാർഡിലും എട്ടാം വാർഡിലുമാണ് ഞങ്ങൾക്ക് അതിൽ സംശയമുള്ളത്. അപ്പം മുകളിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അല്ലാണ്ട് യു ഡി എഫില് ലീഗിലും കോൺഗ്രസിലും ഒരു അഭിപ്രായ വ്യത്യാസം ഇല്ല, നാളെയും ഇല്ല, ഇന്നും ഇല്ല. ഞങ്ങൾ ധാരണ പ്രകാരം അടുത്ത ഏപ്രിൽ മാസം തൊട്ട് ലീഗിന് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് സ്ഥാനം വരെ കൊടുക്കാൻ ഞങ്ങൾ തീരുമാനമായതാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസം കോൺഗ്രസും ലീഗിലും ഞങ്ങൾ യു ഡി എഫുമായിട്ട് തന്നെ മുന്നോട്ട് പോകും. ഇപ്പോൾ സി പി എം കഴിഞ്ഞ ദിവസങ്ങളിൽ താങ്കളെ വീണ്ടും മുന്നടക്കം ഈ ഐമാസിൻ്റെ തെരുവിളക്ക് എത്തേണ്ട ഒരു റീത സംരംഭം സംഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അതിലത് കഴമ്പുണ്ടോ? എന്താ അതിൻ്റെ കാര്യം? അത് മുൻ ഭരണസമിതിയുടെ കാലങ്ങളിലൊക്കെ അനാവശ്യമായിട്ട് ലേറ്റ് വെക്കുകയും മാസം 30,000 രൂപയോളം ആവശ്യമില്ലാണ്ട് കരണചാർജ് പഞ്ചായത്തിൻ്റെ തനത് ഫണ്ട് നടക്കുന്നത് കൊണ്ട് പുതിയ ഭരണസമിതി വന്നപ്പോൾ ഒരു തീരുമാനമെടുത്തു. എല്ലാ മെയിൻ റൂട്ടുകളിലും സ്ട്രീറ്റ് മെയിൻ സ്ഥാപിച്ച് ലേറ്റ് ഘട്ടം ഘട്ടങ്ങളായിട്ട് പോരൂർ പഞ്ചായത്തിൻ്റെ എല്ലാ പ്രദേശത്തും വൈദ്യുതി എത്തിക്കുക അല്ലെങ്കിൽ സ്ട്രീറ്റ് ലൈറ്റ് എത്തിക്കുക എന്ന ഒരു ലക്ഷ്യം അറിഞ്ഞുകൊണ്ട് അവർ മനഃപൂർവ്വം ഇല്ലാത്ത കെട്ടുകഥകൾ ചമച്ച് ഉണ്ടാക്കിയത്. കഴിഞ്ഞ 5 വർഷം അവർ വരിച്ചപ്പോഴും ഈ ലൈറ്റുകളൊന്നും കത്തിയിട്ടില്ലല്ലോ. ഈ ലൈറ്റ് പുതിയ ഭരണസമിതി വരുന്നതിന് മുമ്പ് തന്നെ പോയ ലൈറ്റാണ് അവർ എത്തി വെച്ചിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ച് വ്യക്തമായ ഒരു തീരുമാനത്തോടുകൂടി ഈ വർഷം 25 ലക്ഷം രൂപ സ്ട്രീറ്റ് മെയിൻ സ്ഥാപിച്ച് നിലാവ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പോരൂർ പഞ്ചായത്തിൻ്റെ എല്ലാ മേഖലകളിലും സ്ട്രീറ്റ് ലൈറ്റ് തെരുവ് വിളക്കുകൾ സ്ഥാപിക്കാനാണ് ഭരണസമിതി തീരുമാനിച്ചിട്ട് അതുമായി മുന്നോട്ട് പോകും. അതിലുള്ള വിരോധം അത് ഇതുവരെ നടക്കാത്ത ഒരു ഭരണസമിതിയുടെ കാലത്തും നടക്കാത്ത കാര്യമാണ് ഈ ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ളത്. സ്ട്രീറ്റ് മെയിൻ വലിക്കുക എന്ന് പറഞ്ഞാൽ ഭീമമായ സംഖ്യ വരുന്നതാണ്. പക്ഷെ 5 വർഷമാകുമ്പോഴേക്കും പഞ്ചായത്തിൻ്റെ തനത് വരുമാനം കൂട്ടാനും ആവശ്യമില്ലാണ്ട് 30,000 രൂപ ഓരോ മാസവും കറണ്ട് ചാർജ് അടക്കുന്നുണ്ട്. അത് ഒഴിവാക്കാൻ സാമ്പത്തികമായിട്ട് പഞ്ചായത്തിന് ലാഭം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഒരു കാര്യത്തിൽ ചെയ്യുന്നത്. ചില കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ പ്രയാസങ്ങളുണ്ടാകാം, ഓരോ കാര്യത്തിലും വരുമ്പോൾ ചില പ്രയാസം, അതൊക്കെ തടസ്സം നീക്കും കൊണ്ട് എല്ലാ ഭാഗത്തും ലേറ്റെത്തിക്കാനാണ് ഭരണസമിതിയുടെ തീരുമാനം. ഈ രണ്ട് പഞ്ചായത്തുകളുടെ അതിർത്തിയിലാണ് കാക്കത്തോട് പാലം. അപ്പൊ അതുകൊണ്ട് ഈ ഗതാഗത നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പരാതികൾ ഉയർന്നുവന്ന സ്ഥിതിക്ക് പഞ്ചായത്ത് വരയ്ക്കുന്ന യു ഡി എഫ് പ്രദേശങ്ങൾ സി പി എമ്മിനെ പിന്മാറി കടന്ന് ഒരു എൻ സി പി അങ്ങനെ താൽക്കാലിക ഒരു വഴി ഉണ്ടാക്കലും അതിൽ നിന്ന് ഫ്ലക്സ് വെക്കലും വ്യാപക ചർച്ചയ്ക്ക് വന്നിട്ടുണ്ട്. അതിൽ പഞ്ചായത്തിന് വീഴ്ച പറ്റിയ തോന്നുന്നുണ്ടോ? ജാഗ്രത ഒരിക്കലുമില്ല. കാരണം ഇങ്ങനെ ഒരു വിഷയം അവിടുത്തെ ആളുകളുമായി ഈ പ്രശ്നം റോഡ് അടക്കുന്ന സമയത്ത് ഞാൻ ആ പാലത്തിൻ്റെ അവിടെ പോവുകയും അതുമായി ബന്ധപ്പെട്ട് എയുമായി സംസാരിച്ച് പിറ്റേ ദിവസം ടി വിയിൽ വെച്ച് കൂടിയതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് പഞ്ചായത്തുകളും അതിനാവശ്യമായ ഫണ്ട് സ്വരൂപിച്ച് ഫണ്ട് വെക്കാൻ പറ്റില്ല ആ രീതിയിൽ അവിടെ നടത്താൻ വേണ്ടി തീരുമാനിച്ചു. ചില ആളുകൾ 8 വാലി മമ്മൂജിൻ്റെ പരിപാടി എടുത്തിട്ടുള്ളവാം, അതിൻ്റെ ആൾ ഞാനാണെന്നില്ല. അതിന് പൈപ്പ് ഞാനാണ്, 3 പൈപ്പ് ഞാനാണ് സംഘടിപ്പിച്ച് കൊടുത്തത്. ഇതിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ ഉദ്ഘാടനത്തിന് സമയം വരുമ്പോൾ ചില ആളുകൾ ഉദ്ഘാടനം ബോർഡ് വെക്കണമെങ്കിൽ ആർക്കും വെക്കാം, എനിക്കിപ്പോൾ അവിടെ ബോർഡ് കൊണ്ടുപോയി വെക്കാം. പക്ഷെ നമ്മളൊന്നും അങ്ങനെ ഫോട്ടോ പതിച്ചിട്ട് അല്ലാത്ത തന്നെ പിന്നെ പേരുകൾ ഈ പഞ്ചായത്തിൽ ഉണ്ട്. ഈ ഭരണസമിതിക്ക് നല്ല പേരുകൾ തന്നെ ഉണ്ട്. കാരണം ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഒരു വർഷത്തിനകം ചെയ്തിട്ടുണ്ട്. അത് 31 മാർച്ച് നമ്മൾ ആളുകളുടെ ഇടയിൽ എത്തിക്കും. 150 വീടുകൾ കഴിഞ്ഞ ഒരു ഭരണകാല ഭരണസമിതി കഴിയാത്ത 150 വീടുകളാണ് ലൈഫ് പദ്ധതി പി എം എ പദ്ധതി വെച്ചിട്ടുള്ളത്. ആയുർവേദ ആശുപത്രി എഫ് എസ് സി ആയി ഉയർത്തുന്ന ആയുർവേദ ആശുപത്രി സബ്സിഡി തുടങ്ങി, അതായത് ഹോമിയോൻ്റെ സബ്സിഡി തുടങ്ങി. ആശുപത്രിയിൽ കഴിഞ്ഞ അടുത്ത വർഷം വരയ്ക്കുന്ന സമയത്ത് 10-20 ആളുകളുള്ള ഒ പിയിൽ ഇന്ന് 100 പുറത്ത് ഒ പിയിൽ ആളുകൾ വരുന്നുണ്ട്. ഈവൻ ഒ പി സുതാര്യമായിട്ട് അവിടെ നടക്കുന്നുണ്ട്. അതിലൊന്നും ഒരു പ്രശ്നമുള്ള ആളുകൾ പിന്നെ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് അതിന് മരുന്നിന് കുറവില്ല, ആളുകൾ അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തതുകൊണ്ടുള്ള വിരോധം കൊണ്ടാണ് ഈ വക ഉപ്രചരണങ്ങൾ നടത്തുന്നത്. ഉദ്ഘാടനാഘോഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അരീക്കോടിന്റെ പൊന്ന് സഫ ജ്വല്ലറി, വാഴക്കാട് റോഡ്, അരീക്കോട്. ഓരോ സ്റ്റെപ്പും ഇനി രാജകീയമായി. കാൻവാക്, ഫുട്വെയർ, ബാഗ്സ് ആൻഡ് ടോയ്സ്, പാണ്ടിക്കാട് റോഡ്, വണ്ടൂർ. ഇന്ത്യൻ ബേക്സ് ആൻഡ് റെസ്റ്റോറൻറ്റ്, ടൗൺ സ്ക്വയർ, കാളികാവ് റോഡ്, വണ്ടൂർ.